ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു NK സ്ക്വയർ. ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേ സ്പെഷ്യലാണ്. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് എന്താ സ്പെഷ്യൽ വേണ്ടതെന്ന് ആലോചിച്ചിട്ട് ഒരു തീരുമാനം കിട്ടുന്നില്ല. അപ്പോഴാണ് റസ്മലായി കേക്കും ഫ്രൂട്ട് പുഡിങ്ങും തീരുമാനിച്ചത്. അതുമാത്രം മതിയാവില്ലല്ലോ, ഒരു ഗിഫ്റ്റ് വേണ്ടേ. ഇതാ പുതിയ iPhone 13 Pro Max മേടിച്ചു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. അമ്മമാർക്കല്ലാണ്ട് പിന്നെ ആർക്കാ ഗിഫ്റ്റ് കൊടുക്കണ്ടേ, ശരിയല്ലേ? അപ്പോൾ ഒരു ഐഫോൺ ആയാലോ. അങ്ങനെ ഐഫോൺ മേടിക്കാൻ തീരുമാനിച്ചു. ഇതാ പുതിയ ഗ്രീൻ കളർ, പുതിയ വേർഷൻ്റെ പുതിയ ഗ്രീൻ കളർ 256 GB തന്നെ മേടിക്കാൻ തീരുമാനിച്ചു. ഇത്രയായാലും പുതിയ ഫോണിൻ്റെ ഒരു ലുക്ക് ഭയങ്കര ലുക്ക് തന്നെയല്ല. ഗ്ലേസ് കണ്ടു, എന്താ തിളക്കം ആ സ്ക്രീനിനൊക്കെ. അതും ആ ഗ്രീൻ കളർ സൂപ്പർ സംഭവമല്ലേ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ക്ലാരിറ്റിയും ക്യാമറയും എല്ലാം സംഭവമായിട്ടുണ്ട്. ഇതാ അപ്പോൾ സ്ക്രീൻ ഗാർഡ് ഒട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ ഐഫോൺ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഗിഫ്റ്റ് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. Pro Max 256 GB സ്റ്റോറേജ്, ഏറ്റവും ലേറ്റസ്റ്റ് കളർ ഗ്രീന്. ഇനി നമ്മൾ റസ്മലായി കേക്കിനെ പറ്റി പറയണ്ടേ. ഗോൾഡ് ഫോയിലൊക്കെ ഒട്ടിച്ച് കണ്ടോ, നല്ല പിസ്താഷ്യൊക്കെ വെച്ചിട്ട് നല്ല യെല്ലോ കളർ ഗ്ലേസിംഗ് ഒക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടില്ലേ. ഇത് ഷുഗർ ക്യാൻഡീൻ്റെ പോലെ ഒരു ഡിസൈൻ ആക്കിയിട്ടുണ്ട്. സെൻറ്ററിൽ പിസ്താഷ്യും റസ്മലായും എല്ലാ ഫ്ലേവറും കൊടുത്തിട്ടുണ്ട്. ഈ ബർത്ത്ഡേക്ക് ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് എനിക്ക് ഈ ഗിഫ്റ്റൊക്കെ മേടിച്ച് കൊടുക്കാൻ പറ്റി. എല്ലാ NK സ്ക്വയർ വ്യൂവേഴ്സും എൻ്റെ മദറിനെ വിഷ് ചെയ്യണം. എൻ്റെ മദറിന് വേണ്ടിയിട്ട് ഞങ്ങളെ ഫാമിലിക്ക് വേണ്ടിയിട്ട് പ്രേ ചെയ്യണം. അപ്പോൾ എല്ലാ NK സ്ക്വയർ വ്യൂവേഴ്സിനും താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ ആൻഡ് സപ്പോർട്ടിങ് മൈ ചാനൽ. വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.